നമസ്കാരം. ഇസ്രായേലിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യയുടെ കുടുംബം നേരുന്ന ഓർമ്മകളെ. ഇടുക്കി കീരത്തോടുള്ള ഒറ്റമുറി വീട്ടിൽ സന്തോഷും മകൻ അഡോണിയും സൗമ്യയുടെ അച്ഛനമ്മമാരും സന്തോഷിന്റെ മാതാപിതാക്കളും സഹോദരിമാരുമെല്ലാം ദുഃഖം ഒടുങ്ങാതെ നിൽക്കുമ്പോൾ സൗമ്യ ഇല്ലെന്നത് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുകയാണ് ഇവർ. അത്രമേൽ പ്രിയപ്പെട്ടവളായിരുന്നു അവർക്കെല്ലാം സൗമ്യ. വൈകിട്ട് 4:30 സമയം ഭർത്താവ് സന്തോഷുമായി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു സൗമ്യ. ദിവസവും 4-5 തവണ അവർ തമ്മിൽ സംസാരിക്കും. സന്തോഷിനോട് സംസാരിച്ചുകൊണ്ടാണ് സൗമ്യ ജോലികളെല്ലാം ചെയ്തിരുന്നത്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം തുടങ്ങിയപ്പോഴൊന്നും അവൾ പേടിച്ചിരുന്നില്ല. റോക്കറ്റുകൾ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ നിർവീര്യമാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റോക്കറ്റുകൾ പതിക്കുന്നതിനു മുൻപ് ഷെൽട്ടറുകളിൽ സുരക്ഷിതമായി എത്തിച്ചേരാനുള്ള സൈറനും മുഴങ്ങും. ഇസ്രായേൽ അഷ്കലോണിലുള്ള നോമി എന്ന അമ്മൂമ്മയുടെ കെയർ ടേക്കർ ആയിരുന്നു സൗമ്യ. അവരുടെ വീട്ടിൽ ഷെൽട്ടർ ഉണ്ടായിരുന്നില്ല. പൊതുവേ ഷെൽട്ടറുകളിലേക്ക് പോകണമെങ്കിൽ നിരവധി പടികൾ ഇറങ്ങേണ്ടതുകൊണ്ട് വീൽചെയറിലുള്ള ഇവരെ അവിടേക്ക് കൊണ്ടുപോകാനും സാധിക്കില്ല. സംഘർഷം തുടങ്ങിയ അവസരത്തിൽ തന്നെ അമ്മൂമ്മയുടെ മകൾ ഇവരെ രണ്ടുപേരെയും അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായിരുന്നു. കുറച്ചു ദിവസം കൂടി നോക്കട്ടെ എന്ന് അമ്മൂമ്മയാണ് തീരുമാനമെടുത്തത്. എങ്കിലും സൗമ്യ രണ്ടുപേരുടെയും ബാഗ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരുന്നു. സ്ഥിതി രൂക്ഷമാകുന്നതറിഞ്ഞ് സന്തോഷ് സൗമ്യയോട് പറഞ്ഞിരുന്നു മകളെ ഫോണിൽ വിളിച്ച് അമ്മൂമ്മയെ കൊണ്ടുപോകാൻ. സന്തോഷ് കേൾക്കെ തന്നെയാണ് സൗമ്യ അമ്മൂമ്മയുടെ മകളെ വിളിച്ചതും സംസാരിച്ചതും. അവർ 10 മിനിറ്റകം എത്താമെന്ന് വാക്കും കൊടുത്തിരുന്നു. താൻ പോയി ഇത്തിരി കഞ്ഞി കുടിക്കട്ടെ, അവരുടെ വീട്ടിൽ പോയാൽ ഇസ്രായേൽ ഫുഡ് മാത്രമായിരിക്കും എന്ന് പറഞ്ഞ് തന്റെ കൺമുന്നിലൂടെ അടുക്കളയിലേക്ക് നടന്നുപോയി. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന പോലെ ഒരു ശബ്ദം കേട്ടു. അവളുടെ ഫോൺ താഴെ പോയെന്ന് മനസ്സിലായി. താൻ സൗമ്യയെ വിളിച്ചുകൊണ്ടിരുന്നു, പക്ഷേ അവൾ വിളി കേട്ടില്ല. 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആളുകൾ ഓടിക്കൂടുന്ന ശബ്ദവും ആംബുലൻസ് വരുന്ന ശബ്ദവും കേട്ടെന്നും സന്തോഷ് പറയുന്നു. താൻ വേഗം സൗമ്യയുടെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. പിന്നെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന തന്റെ ചേച്ചിയെയും വിളിച്ചു. നാട്ടിലുള്ള മൂത്ത ചേച്ചിയെയും വിളിച്ച് കാര്യം പറഞ്ഞു. ചേച്ചി 13 വർഷം അവിടെ ജോലി ചെയ്ത ആളാണ്. ഇസ്രായേലിലെ ഏജൻസിയെ അറിയിച്ചു. അവർ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴേക്കും അവൾ പോയിരുന്നു. തങ്ങളുടെ പ്രണയം രണ്ട് മതമായതുകൊണ്ട് തന്നെ വീട്ടുകാർ എതിർപ്പ് കാണിച്ചിരുന്നു. രണ്ടുപേരും പ്രണയത്തിൽ നിന്നും പിന്മാറില്ലെന്ന് കണ്ടപ്പോൾ കല്യാണം നടത്തിക്കൊടുത്തു. സിനിമാ സെറ്റിലേക്ക് ക്രെയിൻ കൊണ്ടുപോയി വർക്ക് ചെയ്യിക്കുന്ന പണിയായിരുന്നു സന്തോഷിന്. ഭാരമുള്ള ജോലിയായതുകൊണ്ട് ഡിസ്കിന് പ്രശ്നം വന്ന് സർജറി ചെയ്തു. ഇപ്പോൾ അധികം ഭാരം എടുക്കുന്ന ജോലികൾ ചെയ്യാൻ കഴിയില്ല. സൗമ്യ അന്ന് തൊഴിലുറപ്പിന്റെ സൂപ്പർവൈസറായും ബാങ്കിൽ സ്വീപ്പറായും ഒക്കെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. സന്തോഷിന്റെ 4 ചേച്ചിമാർ ഇസ്രായേലിൽ കെയർ ടേക്കർമാരായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. വിവാഹശേഷം 2 വർഷം കഴിഞ്ഞപ്പോൾ സൗമ്യയും അവിടേക്ക് പോയി. മകൻ അഡോണിന് അന്ന് 1.5 വയസ്സ് മാത്രമാണ് പ്രായം. സൗമ്യയുടെ അമ്മയാണ് കുഞ്ഞിനെ നോക്കിയിരുന്നത്. അഡോണിനി 5-ാം ക്ലാസ്സിലേക്കാണ്. ഇസ്രായേലിൽ ഒരപ്പൂപ്പനെ നോക്കാനുള്ള വിസയായിരുന്നു സൗമ്യയ്ക്ക് ആദ്യം ലഭിച്ചത്. 6 വർഷം അദ്ദേഹത്തെ നോക്കി. സൗമ്യയെ അവരുടെ വീട്ടുകാർക്ക് വലിയ കാര്യമായിരുന്നു. അവിടുത്തെ അപ്പൂപ്പന്റെ മരണശേഷം സൗമ്യയെ ഇസ്രായേലിൽ തന്നെ തുടർന്നും ജോലിക്ക് നിർത്തേക്കാമെന്ന ശുപാർശ കത്ത് ഗവൺമെന്റിലേക്ക് അയച്ചിരുന്നു അദ്ദേഹം. ഇത്ര നാളും അവൾക്ക് വേണ്ട കേരള ഫുഡ് കുറച്ചകലെയുള്ള സ്റ്റോറിൽ നിന്നും വാങ്ങിക്കൊടുത്തിരുന്നതും അവരുടെ മക്കളാണ്. 2 വർഷമായി നോമിയ അമ്മൂമ്മയുടെ കൂടെയാണ് സൗമ്യ. വീഡിയോ കോൾ വിളിക്കുമ്പോഴൊക്കെ അമ്മൂമ്മ പറയാറുണ്ടായിരുന്നു സൗമ്യ നല്ല സ്നേഹമുള്ളവളാണെന്നും തന്റെ ഭാഗ്യമാണെന്നുമെല്ലാം. റോക്കറ്റ് വീണ് തകർന്ന വീടിനടിയിൽപ്പെട്ടാണ് സൗമ്യ മരിച്ചത്. തൊട്ടടുത്ത ഷെൽട്ടറിലേക്ക് ഓടി രക്ഷപ്പെടാമായിരുന്നില്ലേ എന്ന് ചോദിച്ചവരുണ്ട്. അന്നം നൽകുന്ന അമ്മൂമ്മയെ ഒറ്റയ്ക്കാക്കി സൗമ്യ ഒരിക്കലും സ്വയരക്ഷ തേടി പോകില്ല. 2 കാലുകളും അറ്റുപോയ അമ്മൂമ്മ ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. 2019 സെപ്റ്റംബറിലാണ് സൗമ്യ അവസാനം നാട്ടിൽ വന്നുപോയത്. 10 സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതിൽ വീട് വെക്കാൻ വേണ്ടി സൗമ്യ കുറച്ചുനാൾ കൂടി അവിടെ നിൽക്കണമെന്ന് ഉറപ്പിച്ചു. 10 ഡിസംബറിൽ നാട്ടിൽ വന്ന് പുതിയ വീട്ടിൽ വെച്ച് മകന്റെ ആദ്യ കുർബാന സ്വീകരണം ആഘോഷത്തോടെ നടത്തണമെന്നും സൗമ്യ ആഗ്രഹിച്ചിരുന്നു. ഒരു പെൺകുഞ്ഞു കൂടി വേണമെന്നും ഇരുവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു സൗമ്യക്ക്. സൗമ്യയുടെ അച്ഛൻ സതീഷിന് തയ്യൽ ജോലിയാണ്, അമ്മ സാവിത്രി. രണ്ടുപേരും മുൻ പഞ്ചായത്ത് മെമ്പർമാർ കൂടിയാണ്. അനിയത്തി സനുപ്രിയയുടെ കല്യാണം നടത്തിയതും വീട്ടിലെ കടങ്ങൾ വീട്ടിയതുമെല്ലാം സൗമ്യയാണ്. മരിക്കുന്നതിന് തലേന്നും വിളിച്ചപ്പോൾ അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ വിഷുവിന് മകന് കിട്ടിയ 600 രൂപ കൈനീട്ടം ആർക്കും കൊടുക്കാതെ അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നു അഡോണി. ചുരിദാർ വാങ്ങി കൊടുത്തയക്കണമെന്ന് സൗമ്യ പറഞ്ഞിരുന്നു. അമ്മയ്ക്കുള്ള ചുരിദാർ സ്വയം തിരഞ്ഞെടുക്കണമെന്ന വാശി പിടിച്ച് സന്തോഷത്തോടെയാണ് ഉടുപ്പ് വാങ്ങി പൊതിഞ്ഞ് സൗമ്യയ്ക്ക് അയച്ചുകൊടുത്തത്. അതവിടെ എത്തുമ്പോഴേക്കും തന്റെ മകൾ ഇവിടേക്ക് പോന്നല്ലോ എന്ന് സൗമ്യയുടെ അമ്മ പറയുമ്പോൾ താൻ അമ്മയ്ക്ക് വാങ്ങിയ ഡ്രസ്സ് ഇനി എന്തു ചെയ്യുമെന്ന് മകൻ ചോദിക്കുന്നു. അന്നയച്ച പാർസൽ തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ അമ്മ തന്റെ സമ്മാനം കണ്ടില്ലല്ലോ എന്ന് സങ്കടപ്പെടുകയാണ് കുഞ്ഞു. ന്യൂസ് ഡെസ്ക്, വിഷ്ണിന്ത്യ. Subscribe to my channel and also press this bell icon.